ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്ക് ആട്ടോ. അതിനായിട്ട് അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ ബദാമും ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുക്കാം. ശേഷം ഒരു 3 ഈത്തപ്പഴം കുരുകളഞ്ഞതും 1 ടീസ്പൂൺ ഹോർലിക്സും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട്, തണുത്ത പാൽ വേണം കേട്ടോ ഉപയോഗിക്കാൻ, കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ നല്ല ക്രീമി ആയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞതും 1 ഗ്ലാസ് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുത്താൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മിൽക്ക് ഷേക്ക് റെഡിയാവും. നോമ്പ് തുറക്കുമ്പോഴൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണിത്. ഇത് തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.